നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങൾ നടക്കാനും കളിക്കാനും തുടങ്ങുമ്പോൾ അപകടം പറ്റി മുറിയുന്നത് സർവ്വസാധാരണമാണ്. പക്ഷെ മുറിവ് പറ്റിയ ഉടനെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ധാരാളം തണുത്ത വെള്ളത്തിൽ മുറിവ് വൃത്തിയാക്കുക. എല്ലാ അഴുക്കും അവശിഷ്ടങ്ങളും നീക്കം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. മുറിവിന് ചുറ്റുമുള്ള ഭാഗം നേരിയ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കുക. മുറിവ് ഉള്ള ഭാഗം ഉയർത്തി വെക്കാൻ ശ്രമിക്കുക. പെട്ടെന്നുള്ള ഹീലിംഗ് ഉറപ്പാക്കാനും അണുബാധ വരാതിരിക്കാനും ചില വീട്ടുവൈദ്യങ്ങൾ നോക്കാം. തേനിൽ ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. മുറിവുകളിൽ ആന്റിസെപ്റ്റിക്കായി ഇത് പ്രവർത്തിക്കുന്നു. അതിനാൽ മുറിവുകളിൽ തേൻ പുരട്ടാവുന്നതാണ്. വേദന കുറയ്ക്കുന്നതിനും വീക്കം കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഫൈറ്റോകെമിക്കലുകൾ കറ്റാർ വാഴജലിൽ അടങ്ങിയിട്ടുണ്ട്. മുറിവുള്ള ഭാഗത്ത് പുരട്ടി ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. വെളുത്തുള്ളി ആന്റി മൈക്രോബയൽ ആന്റിബയോട്ടിക് ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. അതായത് രക്തസ്രാവം തടയാനും വേദന കുറയ്ക്കാനും ഇത് സഹായിക്കും. മുറിവിൽ രക്തസ്രാവം ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് ചതച്ച വെളുത്തുള്ളി പുരട്ടുക. വെളിച്ചെണ്ണയിലെ ആന്റി ബാക്ടീരിയൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അണുബാധ തടയാൻ സഹായിക്കും. മുറിവുകളിൽ വെളിച്ചെണ്ണ പുരട്ടുന്നത് അവയെ പൂർണ്ണമായും സുഖപ്പെടുത്തുകയും പൊള്ളലേറ്റതിനെ ചികിത്സിക്കുകയും ചെയ്യും. മുറിവിൽ കുറച്ച് തുള്ളി വെളിച്ചെണ്ണ പുരട്ടി വൃത്തിയുള്ള തുണി കൊണ്ട് മൂടുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പെട്ടെന്നുള്ള ആശ്വാസത്തിനായി നിങ്ങൾക്ക് ഈ പ്രതിവിധി ദിവസത്തിൽ 2-3 തവണ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് വീക്കം കുറയ്ക്കുന്നതിനും മുറിവുകൾ ഉണക്കുന്നതിനും സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളിയിലുണ്ട്. അല്പം സവാള പേസ്റ്റ് മുറിവിൽ പുരട്ടാവുന്നതാണ്. ഈ പ്രകൃതിദത്ത പരിഹാരങ്ങൾ മുറിവുകൾ വേഗത്തിലും ഫലപ്രദമായും സുഖപ്പെടുത്താൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.